സ്തുതി ആയിരിക്കട്ടെ. പ്രിയ കുട്ടികളെ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കൈകൾ കൂപ്പി പിടിക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, ഒരു നല്ല ദിവസം കൂടി അങ്ങ് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് പഠിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും നന്നായി ഗ്രഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മതബോധന ക്ലാസ്സുകളിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന ദൈവീക ചൈതന്യം ജീവിതത്തിൽ എന്നും കാത്തു സൂക്ഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നിറയ്ക്കണമേ. ആമേൻ. പ്രിയ കുട്ടികളെ, എല്ലാവരും നല്ല സന്തോഷത്തിലല്ലേ? കഴിഞ്ഞയാഴ്ച എക്സാം ഒക്കെ എഴുതി എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടില്ലേ? ആ, നിങ്ങൾ എല്ലാവരും നന്നായി പഠിക്കുമെന്ന് ടീച്ചർക്കറിയാം. ആ, അപ്പൊ ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ എന്തിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ആഴ്ചകളിലെ സിസ്റ്റേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾ കേട്ടു അല്ലേ? കഴിഞ്ഞ ആഴ്ച എക്സാം എഴുതി എന്തിനെ കുറിച്ചാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ആ, വെരി ഗുഡ്, കുദാശകളെ കുറിച്ചാണല്ലേ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുദാശ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിശദീകരിക്കുന്ന കർമ്മം അല്ലേ. ഏഴ് കുദാശകളുണ്ടെന്നും നിങ്ങൾക്കറിയാം അല്ലേ. കുദാശകള് യേശുവാണ് സ്ഥാപിച്ചത് അല്ലേ. ഇതെല്ലാം നിങ്ങൾ മുൻ പാഠങ്ങളിൽ പഠിച്ചതാണ്. അപ്പം നമുക്കൊരു നിമിഷം ഈ പഠിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് ഓർത്തെടുക്കാം. ഓരോ കുദാശകളെ കുറിച്ച് നമുക്കൊന്ന് ഓർത്തെടുക്കാം. ടീച്ചർ പറയാം, നിങ്ങൾ ആ കൂടെ പറയണം കേട്ടോ. ആദ്യമായി നമ്മൾ പഠിച്ചത് ഏതാണ്? ആ, ജ്ഞാനസ്നാനം അഥവാ മാമോദീസ അല്ലേ. ഈ കുദാശയിലൂടെ നമുക്ക് എന്തൊക്കെയാണ് ലഭിക്കുന്നത്? ആ, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു, ദൈവീക ജീവൻ ലഭിക്കുന്നു, സ്വർഗരാജ്യത്തിലെ അവകാശികളാകുന്നു, ഉത്ഭവ പാപത്തിൽ നിന്നും മോചിതരാകുന്നു അല്ലേ. ഇത്രയും അനുഗ്രഹങ്ങളാണ് നമുക്ക് മാമോദീസ എന്ന കുദാശ സ്വീകരിക്കുമ്പോൾ ലഭിക്കുന്നത്. അടുത്തതായി നിങ്ങൾ പഠിച്ചു ഏത് കുദാശ? ആ, സ്ഥൈര്യലേപനം അല്ലേ. സ്ഥൈര്യലേപനം എന്ന കുദാശയിലൂടെ എന്താണ് ലഭിക്കുന്നത്? പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായ അഭിഷേകം ലഭിക്കുന്ന കുദാശയാണ് ഏത്? ആ, സ്ഥൈര്യലേപനം അല്ലേ. സ്ഥൈര്യലേപനം എന്ന കുദാശ പരിക്രമം ചെയ്യുന്നത് ആരാണ്? മെത്രാനാണ്, അല്ലെങ്കിൽ മെത്രാൻ ചുമതലപ്പെടുത്തുന്ന വൈദികനാണ്. അടുത്തതായി നിങ്ങൾ പഠിച്ചത് ഏതാണ്? വിശുദ്ധ കുർബാന അല്ലേ. വിശുദ്ധ കുർബാനയെ കുറിച്ച് രണ്ട് പാഠത്തിലൂടെ നിങ്ങൾ പഠിച്ചു. ആദ്യമായി നിങ്ങൾ പഠിച്ചു വിശുദ്ധ കുർബാന ക്രിസ്തുവിന്റെ ബലി. അതിന്റെ തൊട്ടു പുറകെ നിങ്ങൾ പഠിച്ചു വിശുദ്ധ കുർബാന ആഘോഷവും ജീവിതവും. ഈ രണ്ട് പാഠങ്ങളിലൂടെ നിങ്ങൾ പഠിച്ചതും വിശുദ്ധ കുർബാന എന്ന കുദാശിയെ കുറിച്ചാണ്. വിശുദ്ധ കുർബാന എന്ന കുദാശിയിൽ യേശു തന്നെയാണ് നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നത്. എന്തിന്റെ രൂപത്തിൽ? അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ യേശുവിൻ്റെ തിരു ശരീരവും തിരു രക്തവുമാണ് നാം ഭക്ഷിക്കുന്നത്, പാനം ചെയ്യുന്നത് അല്ലേ. അടുത്തതായി നിങ്ങൾ പഠിച്ചത് ഏതാണ്? അനുരഞ്ജനം അഥവാ കുംഭസാരം അല്ലേ. അനുരഞ്ജനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചതാണ് ദൈവത്തോടും സഹോദരങ്ങളോടും രമ്യതപ്പെടുന്ന കുദാശിയാണ് അല്ലേ. നമുക്ക് അനുരഞ്ജനം എന്ന കുദാശിയിലൂടെ പാപമോചനം ലഭിക്കുന്നു അല്ലേ. അപ്പം ഇതൊക്കെ നിങ്ങൾ പഠിച്ചതാണ് ടീച്ചർ ഒന്ന് ഓർമ്മിപ്പിച്ചു തന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ കുദാശികൾ പൂർണ്ണമായോ? ഇല്ല അല്ലേ. ഇനിയുമുണ്ട് മൂന്ന് കുദാശകൾ. അപ്പോൾ നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്ന കുദാശിയാണ് രോഗിലേപനം. അപ്പം രോഗിലേപനം എന്ന കുദാശിയെക്കുറിച്ച് നമുക്ക് ഒരു കഥ കേട്ടുകൊണ്ട് നമുക്ക് ഈ രോഗിലേപനം എന്ന കുദാശിയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പഠിക്കാം. ഒരു കഥ കേട്ടുകൊണ്ട് നമുക്ക് പഠിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കുന്നത് ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ. അപ്പം നിങ്ങളെ പോലെ തന്നെ കഥ കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. അവൻ്റെ പേരാണ് ജെറി. ജെറിക്ക് കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത് ജെറിയുടെ അപ്പൂപ്പനായിരുന്നു. നിങ്ങൾക്കാരാ കഥകളൊക്കെ പറഞ്ഞു തരുന്നത്? അപ്പൂപ്പനാണോ, അമ്മൂമ്മയാണോ, പപ്പയാണോ, അമ്മയാണോ, ആരാണ് കഥകൾ പറഞ്ഞു തരുന്നത്? ആ, ഇവിടെ ജെറിക്ക് കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത് ജെറിയുടെ അപ്പൂപ്പനാണ്. ജെറിക്ക് അപ്പൂപ്പനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൂപ്പന് ജെറിയെയും. ജെറിക്ക് അപ്പൂപ്പന് ഇഷ്ടമാവാൻ കാരണം എന്താ? അപ്പൂപ്പൻ നല്ല കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു.
അപ്പൂപ്പന്റെ വളരെ നല്ല കഥകൾ കേട്ടാണ് ജെറി വളർന്നു വന്നത്. നിങ്ങളും ഇതുപോലെ കഥകൾ കേട്ടാണോ വളരുന്നത്? നിങ്ങളും നല്ല നല്ല കഥകൾ കേട്ട് വളരണം, എന്നാലേ നല്ല കുട്ടികളാവുള്ളൂ. അങ്ങനെയിരിക്കെ ഒരു ദിവസം ജെറിയുടെ അപ്പൂപ്പന് സുഖമില്ലാതെ കിടപ്പിലായി. സുഖമില്ലാതെ ആയപ്പോൾ ജെറിക്കും ജെറിയുടെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഒത്തിരി വിഷമമായി. എന്താണ് ജെറിക്ക് വിഷമമാവാൻ കാരണം? ആ, ഇനി കഥകളൊന്നും കേൾക്കില്ല അല്ലേ, അപ്പൂപ്പൻ വയ്യാതെ കിടപ്പിലാണ്. നമ്മൾ സുഖമില്ലാതായാൽ എന്താ ചെയ്യുക? ഡോക്ടറെ വിളിക്കും. ഇവിടെയും അപ്പൂപ്പനെയും ഡോക്ടറെ കാണിച്ചു ചികിത്സിച്ചു, പക്ഷേ അപ്പൂപ്പൻ്റെ അസുഖമൊന്നും ഭേദമായില്ല. ജെറിയുടെ പപ്പയും അമ്മയും ഒക്കെ ഈ കിടപ്പിലായ അപ്പൂപ്പനെ പരിചരിച്ചു. ഇതൊക്കെ നമ്മുടെ കൊച്ചു ജെറിയും കാണുന്നുണ്ടായിരുന്നു. അപ്പം ജെറി എന്ത് ചെയ്തു? ജെറിയും പപ്പയും അമ്മയും ഒക്കെ അപ്പൂപ്പനെ പരിചരിക്കുന്നത് പോലെ ജെറിയും പരിചരിച്ചു. ജെറി എങ്ങനെയായിരിക്കും പരിചരിച്ചിട്ടുണ്ടാകുക? ആ, ജെറി ചെന്ന് അപ്പൂപ്പൻ്റെ അടുത്തിരിക്കും അല്ലേ. അടുത്തിരുന്നിട്ട് അപ്പൂപ്പ, അപ്പൂപ്പൻ്റെ അസുഖമൊക്കെ കുറഞ്ഞോ? അപ്പൂപ്പൻ എന്നാ എനിക്കിനി നല്ല കഥകളൊക്കെ പറഞ്ഞു തരിക? അങ്ങനെയൊക്കെ ജെറി ചോദിച്ചു. ഇതൊന്നും കൂടാതെ ജെറി എന്ത് ചെയ്തു? ആ, ജെറിയുടെ അമ്മ ചെയ്യുന്നത് പോലെ അപ്പൂപ്പനെ കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള മരുന്നുകളും ഭക്ഷണവും ഒക്കെ എടുത്തു കൊടുക്കാൻ സഹായിച്ചു. നിങ്ങളും ഇതുപോലെ ചെയ്യാറുണ്ടോ? നിങ്ങളുടെ വീടുകളിൽ ആരെങ്കിലും സുഖമില്ലാതെ കിടക്കുമ്പോൾ അപ്പൂപ്പനോ അമ്മൂമ്മയോ പപ്പയോ അമ്മയോ ഒക്കെ സുഖമില്ലാതെ കിടക്കുമ്പോൾ നിങ്ങളും ഇങ്ങനെ സഹായിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങളും ഇതുപോലെ ചെയ്യണം. നല്ല കുട്ടികളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ വീടുകളിലൊക്കെ സുഖമില്ലാതെ കിടക്കുമ്പോൾ അവർക്ക് വെള്ളം കുടിക്കാൻ കൊണ്ട് കൊടുക്കണം. അവരുടെ അടുത്ത് പോയിരുന്ന് അവരെ സംസാരിക്കണം, അവരോട് അവരുടെ രോഗവിവരങ്ങളൊക്കെ ചോദിച്ചറിയണം. അപ്പം അതുപോലെ നിങ്ങളും ഇനി മുതൽ ചെയ്യണം, ചെയ്യില്ലേ? ആ, അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജെറിയുടെ അപ്പൂപ്പൻ എന്ത് ചെയ്തു? ഒരു വൈദികനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. വൈദികനെ വിളിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ജെറിയുടെ പപ്പ വികാരിയച്ഛനെ വിളിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയി. ഈ സമയത്ത് ജെറിയുടെ വീട്ടുകാർ ഒരുപാട് ഒരുക്കങ്ങൾ ചെയ്തു. എന്നാൽ നമ്മുടെയൊക്കെ വീടുകളിൽ ഭവന സന്ദർശനം നടത്തുമ്പോഴും വികാരിയച്ഛൻ വരുമ്പോഴും കുടുംബ പ്രാർത്ഥന നടത്തുമ്പോഴും ഒക്കെ നമ്മൾ ഒരുക്കങ്ങൾ ചെയ്യാറുണ്ട് ഇല്ലേ? നിങ്ങളുടെയൊക്കെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനകൾ വെക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യും? ആ, നമ്മൾ ഈശോയുടെ രൂപത്തിന് മുൻപിൽ മെഴുകുതിരി എടുത്ത് വയ്ക്കും, പിന്നെയോ പൂക്കളൊക്കെ വയ്ക്കും അല്ലേ. അങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥനയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യുന്നത്. ഇവിടെയും ജെറിയുടെ അമ്മയും മറ്റുള്ളവർ ഒരുക്കങ്ങൾ ചെയ്തു. അവർ കിടപ്പിലായ അപ്പൂപ്പൻ്റെ ദേഹമൊക്കെ തുടച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ടോ ആ അപ്പൂപ്പൻ കിടക്കുന്ന മുറിയുടെ മേശപ്പുറത്ത് വെള്ള തുണി വിരിച്ചിട്ടു. ആ വെള്ള തുണി വിരിച്ചിട്ട് മേശപ്പുറത്ത് യേശുവിൻ്റെ ക്രൂശിത രൂപം എടുത്തു വെച്ചു. ക്രൂശിത രൂപത്തിന് മുമ്പിൽ രണ്ട് മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വികാരിയച്ഛൻ വന്നു. വികാരിയച്ഛൻ്റെ കൂടെ അടുത്തുള്ള അയൽപക്കങ്ങാരും വന്നു. കാരണം അവരും അറിഞ്ഞിരുന്നു അല്ലേ, ഈ അപ്പൂപ്പൻ സുഖമില്ലാതെ പുറത്തുനിന്ന് ഇറങ്ങാതെ കിടപ്പിലായ വിവരം അയൽപക്കങ്ങാരും അറിഞ്ഞു. അപ്പം അവരും വന്നു അച്ഛൻ്റെ കൂടെ. അങ്ങനെ അച്ഛൻ വന്നു അപ്പൂപ്പനെ തൈലം പൂശി പ്രാർത്ഥിച്ചു. അച്ഛൻ തൈലം പൂശി പ്രാർത്ഥിച്ചു, അതിനുശേഷം വിശുദ്ധ കുർബാന നൽകി. ഈ സമയത്ത് ജെറിയുടെ വീട്ടുകാരും ജെറിയും അയൽപക്കക്കാരും എല്ലാം അപ്പൂപ്പന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലൊക്കെ ആവശ്യമാണ് അല്ലേ. നമ്മൾ പ്രാർത്ഥിക്കണം രോഗികൾക്ക് വേണ്ടി. ജെറിയും ജെറിയുടെ വീട്ടുകാരും വികാരിയച്ഛനും ഒക്കെ വന്ന് ചെയ്തതുപോലെ നമ്മളും പ്രാർത്ഥിക്കണം രോഗികൾക്ക് വേണ്ടി. നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ രോഗികൾക്ക് വേണ്ടി? പ്രാർത്ഥിക്കണം. സൗഖ്യത്തിന് ഏറ്റവും സഹായിക്കുന്നത് പ്രാർത്ഥനയാണ്. അപ്പം വികാരിയച്ഛൻ വന്നു തൈലം പൂശി പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന നൽകി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ്റെ അസുഖമൊക്കെ വിട്ടുമാറി. അപ്പൂപ്പൻ ഭയങ്കര ഊർജ്ജസ്വലനായി, ഉത്സാഹവാനായി. അപ്പൂപ്പൻ പഴയതുപോലെയായി. നല്ല കഥകളൊക്കെ വീണ്ടും ജെറിക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പം ഇവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത് അല്ലേ? വികാരിയച്ഛൻ വന്ന് ഇവിടെ അപ്പൂപ്പന് നൽകിയത് രോഗിലേപനം എന്ന കുദാശിയാണ്. അപ്പോൾ ഇവിടെ പരിക്രമം ചെയ്തത് രോഗിലേപനം എന്ന കുദാശിയാണ്. ആരാണ് രോഗിലേപനം എന്ന കുദാശ പരിക്രമം ചെയ്തത്? ആ, വൈദികനാണല്ലേ. ആർക്കാണ് നൽകിയത്? ആ, രോഗിയായിട്ടുള്ള അപ്പൂപ്പനാണ് നൽകിയത്. അപ്പോൾ നമുക്ക് പറയാം രോഗിലേപനം എന്ന കുദാശ സൗഖ്യത്തിൻ്റെ കുദാശിയാണ് അല്ലേ. ഇവിടെ രോഗിലേപനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴല്ലേ അപ്പൂപ്പന് സൗഖ്യം ലഭിച്ചത്.
അപ്പോൾ രോഗലേപനം എന്ന കുദാശ സൗഖ്യത്തിന്റെ കുദാശയാണ് എന്നാൽ നല്ല മരണം ലഭിക്കുന്നതിനും ഈ കുദാശ സഹായിക്കുന്നുണ്ട് ഇവിടെ ജെറി പ്രാർത്ഥിച്ചു അല്ലേ ജെറി അപ്പൂപ്പനെ പരിചരിക്കുക മാത്രമല്ല ചെയ്തത് പ്രാർത്ഥിച്ചു അപ്പം ഇപ്പോ ഈ സമയത്ത് നമുക്കറിയാം കുട്ടികളായ നിങ്ങൾക്ക് അറിയാം അല്ലേ നിങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ പറ്റുന്നില്ല മതബോധന ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല കാരണം എന്താ എല്ലാം ഓൺലൈൻ വഴിയാണ് അല്ലേ നമ്മളിപ്പോൾ കൊറോണ എന്ന മഹാമാരിയോട് യുദ്ധം ചെയ്താണ് ജീവിക്കുന്നത് അല്ലേ ഒരു രോഗത്തിൻ്റെ ഭീതിയിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും നിങ്ങൾ പ്രാർത്ഥിക്കണം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും രോഗത്തിന് അടിമകളായവരുണ്ട് അപ്പോൾ അവർക്ക് സൗഖ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളായ നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കില്ലേ അപ്പം ഇന്ന് മുതൽ നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം എല്ലാവരും ഒന്ന് ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നേ നമുക്ക് പ്രാർത്ഥിക്കാം സൗഖ്യദായകനായ ഈശോയെ രോഗികളെ സ്നേഹിക്കുവാനും അവരെ സഹായിക്കുവാനും അവരോട് ശുശ്രൂഷ മനോഭാവത്തോടുകൂടി പെരുമാറുവാനും കുട്ടികളായ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് ഒരുക്കണമേ ഞങ്ങളെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ആമേൻ.